ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭാഗവതം വേണം മാതാജി, എനിക്ക് ഭാഗവതം വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ആരോ മാതാജി, ആരോ ഭാഗവതം വേണമെന്ന് പറഞ്ഞ മാതാജിയുടെ പേരൊന്ന് പറഞ്ഞേ. ആരോ പറഞ്ഞപ്പോ എന്നെ പറയണ്ടായിരുന്നല്ലോ. ശ്രീകൃഷ്ണ മാതാജി. ആരാ ഭാഗവതം വേണമെന്ന് പറഞ്ഞിപ്പോ? മ്യൂട്ടാണോ മാതാജി? കേക്കണില്ലേ? ഹരേ കൃഷ്ണ. മ്യൂട്ടാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ നമുക്കിന്ന് അധ്യായം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ എന്തിനാ നാമം ജപിച്ച് ഹരേ കൃഷ്ണ ചൊല്ലുമ്പോ കൈ പോക്കിയിട്ട് ഹരേ കൃഷ്ണ ചൊല്ലുന്നേ? ഭഗവാന് മുന്നില് സർവവും സമർപ്പിച്ചു, ഭഗവാന് മുന്നിൽ കീഴടങ്ങിക്കൊണ്ട് എന്ന സങ്കല്പം. എല്ലാവരും അങ്ങനെ വിചാരിച്ചിട്ടാ മാതാജി ചെയ്യണു ഞങ്ങളും ചെയ്യണു അല്ലെ? അത്രേ ഉള്ളൂ. ശരണാഗതി, അതായത് ശരണാഗതി പ്രാപിക്കുക നമ്മൾ അല്ലെ. അതായത് നമ്മൾ രണ്ട് കൈയും പൊക്കിയിട്ട് വിളിക്കുക. കാരണം നമുക്ക് വേറെ ആരും ആശ്രയമില്ല. ആരും മാത്രമുള്ള നമുക്ക് ഭഗവാൻ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. വേറെ ആരും ഇല്ല നമുക്ക്. നമ്മൾ ഈ പറയുന്നതൊക്കെ വെറുതെയാണ്. ഒക്കെ ശരീരത്തിന്റെ ബന്ധങ്ങളായി. ശരീരം ഇല്ലാണ്ടാവുന്നോട് ഒക്കെ തീർന്നു ആ ബന്ധം അല്ലെ. അപ്പൊ പിന്നെ ആരും മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ അല്ലേ? എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം അറിയാവോ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ് അറിയാവോ? നമ്മൾ അല്ലയോ രാധാറാണി, ഭഗവാന്റെ സേവനത്തിൽ ഞങ്ങളെയും കൂടി ഏർപ്പെടുത്തണേ. അതായത് എന്താണ് പറയാ, രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ. ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് കൂടി അവസരം തരാനായിട്ട്. ഭഗവാന് സേവനം ചെയ്യാൻ നമ്മളൊരാള് സേവിക്കാന്ന് പറയുമ്പോ വലിയ സന്തോഷല്ലേ നമുക്ക് അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാൻ ഒരാൾ സേവനം ചെയ്യാൻ റെഡി ആയിട്ട് വരുമ്പോ ഭഗവാന് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ നമ്മൾ നാമം ജപിച്ച് പറയുന്നതാണ്, എനിക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ ഒരു അവസരം തായോ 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 എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ എന്താവും, അവരോടൊരു ഇഷ്ടം വരും അല്ലേ? എന്തായാലും അതാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്. കാരണം ആരാണ് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ആരാണ്? ഭഗവാൻ മൊത്തം നിയന്ത്രിക്കും. ഭഗവാൻ നിയന്ത്രിക്കുന്നത് ആരാണ്? രാധാറാണിയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മള് രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഒരു അവസരം നമുക്ക് തരണേന്ന് പ്രാർത്ഥിക്കുക. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം. ചിലർ ചോദിക്കാറുണ്ട് ക്ലാസ്സിൽ, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിയാ പോരെ, നമ്മൾ ഇതെന്തിനാ ചൊല്ലുന്നതെന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ഭഗവാനെ പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവ വെച്ചാൽ വാസുദേവ പുത്രനായിട്ടുള്ള ഭഗവാനെ നമ്മൾ പ്രണാമം ചെയ്യുന്നു. പ്രണാമം ചെയ്യുന്നതും സേവനം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? അതാണ് അതിന്റെ വ്യത്യാസം. പ്രണാമം ചെയ്യുന്നത് നമ്മൾ പ്രണാമം ചെയ്യുന്നു, പക്ഷെ സേവനവും പ്രണാമവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നമുക്ക് സേവനം ചെയ്യുന്നവരെയായിരിക്കും നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക എല്ലാവരും. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് എല്ലാവരോടും പറയുന്നത്. കലിയുഗത്തിൽ നമുക്ക് അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു എല്ലാവർക്കും. കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം നമ്മൾ ജപിക്കാന്നുള്ളതാണ് കലിയുഗത്തില്. ഇന്ന് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ്സിൽ കയറിണ്ടായിരുന്നു ഒന്ന് ഭാഗവതത്തില്. നിങ്ങൾ ഭയങ്കര സൂപ്പറാ. എല്ലാ ദിവസവും ലിങ്ക് ഇടും, എന്നിട്ടോ ആരും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ കേറി. മാതാജി കേട്ടോ?
ആ കേട്ടു. എന്താ പറഞ്ഞതെന്ന് ക്ലാസ്സില് രാവിലെ? രാവിലെ ഞാൻ കേറിയ തുടക്കത്തില് നാമം ജപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ല. എന്ന് നമ്മൾ പറഞ്ഞു നാമം ജപിക്കണം. നാമം ജപിച്ചാൽ മാത്രം പോരാ, സത്സംഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കണം, ഭാഗവതം ശ്രവിക്കണം, ഭഗവത്ഗീത. ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്താലാണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താം. നമ്മുടെ ലക്ഷ്യം എന്താണ്? പരമപദം പ്രാപിക്കുക. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുക. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മളോട് പറഞ്ഞത് അതാണ് ഇന്നത്തെ ഭാഗവതത്തില്. നിങ്ങൾ എന്നും എന്നെ പറ്റിക്കും, എന്നും പറയും നാളെ കയറുന്നു. എന്നും ഞാൻ ചോദിക്കും, നിങ്ങൾ എല്ലാവരും ഇരുന്ന് ചിരിക്കും, ഇല്ല മാതാജി കയറില്ലാന്ന്. ഞാൻ വിട്ടു, സമയമായിട്ട്. മാതാജി ഞാൻ 3 മണിയുടെ സെഷനിൽ കയറേണ്ട ആളാണ്. എനിക്കിന്ന് അമ്പലത്തിൽ പോയോണ്ട് പറ്റിയില്ല. സാരില്ല കേട്ടോ, കേട്ടോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മുടെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മംഗളാരതി കണ്ടു, നാമം ജപിച്ചു, 5 മാല ജപിച്ചു രാവിലെ ഇന്ന് ഞാൻ. നന്നായി കണ്ടോ. നാമം ജപിക്കുന്നവരൊക്കെ മുന്നിക്ക് നടന്നു, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇരിക്കും. നാമം ജപിച്ചു മംഗളാരതി കണ്ടു ഇന്ന് രാവിലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അധ്യായത്തിലേക്ക് പോകാം. നമ്മളെ അധ്യായം 10 വിഭൂതി യോഗം. അതാണ് നമ്മുടെ 10ാമത്തെ അധ്യായം. നമ്മൾ ഇന്നലെ 9ാമത്തെ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു 9ാമത്തെ അധ്യായത്തിൽ. എന്തൊക്കെയാ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയെ പ്രയച്ചിത്. ആരാണോ ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഭഗവാന് പത്രം പുഷ്പം ഫലം തോയം എന്ന് വെച്ചാൽ വെള്ളം സമർപ്പിക്കുന്നത്, എന്ത് പറഞ്ഞു ഭഗവാൻ? അവര് സ്വീകരിക്കുന്നു അല്ലെ? അവര് സമർപ്പിക്കുന്നത് ഭഗവാൻ സ്വീകരിക്കുന്നു ഭഗവാൻ പറഞ്ഞു ഇല്ലേ? ഭഗവാന് പ്രിയപ്പെട്ടവരായിരിക്കും എന്ന് പറഞ്ഞു. എല്ലാതും എങ്ങനെ ചെയ്യണം? വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ലേ ഭഗവാന്റെ അടുത്തേക്ക്? എന്ത് മാത്രമേ ഉള്ളൂ? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. വേറെ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അടുത്തേക്ക് ഭക്തിയോടെ മാത്രമേ നമുക്ക് പ്രാപിക്കാറുള്ളൂ. എന്നിട്ട് ലാസ്റ്റ് ഭഗവാൻ എന്ത് പറഞ്ഞു? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം അല്ലെ? മന്മനാഭവ മത്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, എപ്പോഴും ഭഗവാൻ ഓർക്കണം. ഭഗവാൻ പറഞ്ഞു, നീ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എന്തൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ ഭഗവാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ നമുക്ക് ഭഗവാൻ എപ്പോഴും സ്മരിക്കാനായിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അത് തന്നെ നമ്മൾ മറന്നു. നമ്മൾ വിചാരിക്കും എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ട് ചെയ്യണമെന്ന്. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരും, അയ്യോ ഭഗവാൻ ഓർത്തിട്ട് വേണമായിരുന്നു ചെയ്യാനായിട്ടെന്നല്ലേ? അപ്പോ അത് നമുക്കറിയാം. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവാത്മാക്കളിലുള്ള ന്യൂനതകളാണ് അതൊക്കെ. നമ്മള് കലിയുഗത്തില് നമുക്ക് എന്തില്ല, നമുക്ക് കുറച്ച് ഓർമ്മയ്ക്ക് കുറവൊക്കെ ഉണ്ടാവും. പൊതുവെ നമ്മള് കലിയുഗത്തിലുള്ള ജനങ്ങളുടെ കുറച്ച് വരുന്ന ന്യൂനതകളാണ് അതൊക്കെ നമ്മളില്. അപ്പോ നമുക്ക് അത് ഭഗവാൻ അറിയാം നമ്മൾ എങ്ങനെയുള്ളവരാണ്. അപ്പൊ ഭഗവാൻ അത് കാരണം കൊണ്ടാണ് 10ാമത്തെ അധ്യായം വിഭൂതി യോഗം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. വിഭൂതി എന്ന് വെച്ചാല് എന്താണ് അർത്ഥം? പരിചയമുണ്ടോ? ഐശ്വര്യം. അതായത് വിഭൂതി എന്ന് വെച്ചാല് നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാകാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതാണ് വിഭൂതി എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്. അതായത് നമ്മളിപ്പോ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, എന്താണ്? ജലത്തിലെ രസം ഭഗവാനാണ് അല്ലെ? 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചോർമ്മയുണ്ടോ? ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാണ് ഭഗവാൻ പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത് അവിടെ? ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, പുരുഷന്റെ പൗരുഷൻ ഞാനാണ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു അല്ലെ? അപ്പോ നമുക്ക് ഇനി വെള്ളം കുടിക്കുമ്പോ ആ ടേസ്റ്റ്, തേജസ് ഭഗവാൻ. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കുമ്പോ ആ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുമ്പോ നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും ഇല്ലേ? നമുക്ക് വെള്ളം കുടിക്കുമ്പോ, ഇനി നമുക്ക് വെള്ളം കുടിക്കുമ്പോ ആ ടേസ്റ്റ്, നമ്മൾ ദാഹിച്ച് വന്നിട്ട് പച്ചവെള്ളം എടുത്ത് കുടിക്കുമ്പോ ആ വെള്ളത്തിന് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. ഇനി നമ്മൾ അത് കുടിക്കുമ്പോ നമ്മളെ മനസ്സിലപ്പോ ആരെ ഓർക്കും പറ്റും? ഭഗവാനെ നമ്മൾ ഓർക്കും. സൂര്യചന്ദ്രന്റെ പ്രകാശം, സൂര്യന്റെ ആ പ്രകാശം കാണുമ്പോ, ചന്ദ്രന്റെ പ്രകാശം കാണുമ്പോ നമ്മൾ ആരെ ഓർക്കും? നമ്മൾ ഭഗവാനെ ഓർക്കും.
കാരണം അതാണ് നമ്മളിപ്പോ ഇവിടെ പറയുന്ന വിഭൂതി. വിഭൂതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില് അല്ലെങ്കിൽ ഗ്രഹിക്കാവുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ഭഗവാന്റെ ഐശ്വര്യങ്ങൾ, ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത് വിഭൂതി എന്ന് പറയുന്നത്. വായിക്കുക കേട്ടോ, പുസ്തകം എപ്പോഴും വായിക്കാം, നമുക്ക് അതിനൊരു തടസ്സവും ഇല്ല. അപ്പോ അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായപ്പോ വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ വന്നിരുന്നാൽ, നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല. കാരണം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ട് മാലിന്യം നിറഞ്ഞതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണെന്ന്, അല്ലേ? കാരണം നമ്മൾ അങ്ങനെയാണ്, ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞതാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ. ഇപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ആരറിയാൻ സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മള് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് ശുദ്ധഭക്തനാവുമ്പോൾ നമുക്കും എന്ത് സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതിലേക്കുള്ള വഴികളാണ് നമ്മൾ ഈ പഠിച്ചു പോകുന്നതെല്ലാം. ഈ വഴികളിലൂടെ ആചാര്യന്മാര് നമുക്ക് കാണിച്ചു തന്നതാണ് ഈ വഴികൾ. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കും എന്ത് സാധിക്കും? ആ പരമപദത്തിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തിയിലൂടെ മാത്രമേ അത് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ലക്ഷ്യം മാറിപ്പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ വഴി തെറ്റിപ്പോകും. അപ്പൊ നമുക്ക് അവിടെ എത്താൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർ കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മൾ പോകാം. കാരണം മുന്നേ പോയവർക്കറിയാം വഴി ഏതാണ് കറക്റ്റ് എന്നുള്ളത്. അപ്പൊ അവരുടെ പിന്നാലെ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കപ്പെടും. അപ്പൊ നമുക്ക് അതിന് അത്യാവശ്യം വേണ്ടത് എന്തൊക്കെയാണ്? ഒന്ന് സത്സംഗം വേണം, ഒന്ന് ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം ഈ 3 കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യം. ശ്രവണം പറഞ്ഞില്ലേ, ശ്രവണാണ് നമ്മൾ അതിലേക്കുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇന്നത്തെ അധ്യായം വിഭൂതി യോഗം, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞത് വലിയൊരു അധ്യായമാണ്. പക്ഷെ ഇതില് നമുക്ക് ശ്ലോകങ്ങൾ കുറെ ഉള്ളത് കൊണ്ട് വിഭൂതികളെ കുറിച്ച് പറയുമ്പോൾ ആ ശ്ലോകങ്ങൾ ഒഴിവാക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ, ആ ശ്ലോകങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അധ്യായം 10 വിഭൂതി യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പിയമാണായ വക്ഷ്യാമി. കണക്ഷൻ വിട്ടു പോകും. എന്റെ നെറ്റിന് പ്രോബ്ലം ഉണ്ടോ? ഇല്ല മാതാജി, ഇല്ല അല്ലെ മാതാജി? അപ്പൊ ഒന്ന് നോക്കി, മാതാജിയുടെ വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് നോക്കിക്കോളൂ. ചിലപ്പോ എനിക്ക് തോന്നുന്നു അവിടെ ആയിരിക്കാം പ്രോബ്ലം. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി. യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറയാണ്, കൈക്കരുത്തുള്ള അർജുന, ഭഗവാനെ വിളിക്കാണ്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട്, നീ ആരാണ്? എന്റെ സുഹൃത്താണ്. അതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിച്ചു തരാം. അത് കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് കേൾക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട്. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇത്രയും നേരത്തെ ഇതിനു മുന്നേ പറഞ്ഞതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഇനി ഉപദേശിച്ചു തരുന്നത്. അത് നിനക്ക് എന്താണ്? ഏറ്റവും നല്ല, നേരത്തെ പറഞ്ഞതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാൻ നിനക്കൂടെ ഉപദേശിച്ചു തരുന്നത്. എന്തുകൊണ്ടാണ്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. എന്നിട്ട് ഭഗവാൻ പറയാണ്, നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. എന്നിട്ട് ഭഗവാൻ പറയാണ്, എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കും അറിയില്ല, ഋഷികൾക്കും അറിയില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ അവരെല്ലാം ആരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? ഭഗവാൻ പറയാണ്, എല്ലാവരും എന്നിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഉത്ഭവസ്ഥാനത്തെ കുറിച്ച്, ഭഗവാന്റെ ഉത്ഭവത്തെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയില്ല. ഭഗവാൻ ദേവകി മാതാവ് ഭഗവാന് ജന്മം കൊടുക്കുന്ന സമയത്ത് സ്വർഗലോകത്തുള്ള എല്ലാ ദേവന്മാരും
എന്താണ് ദേവകി മാതാവിന്റെ അടുത്തേക്ക് അവിടെ വന്നു എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാനെ കാണാനായിട്ട്, ഭഗവാൻ അവതരിക്കുന്നത് കാരണം ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കാന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ടാണ് കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് എല്ലാ ദേവി ദേവതമാരെല്ലാവരും എന്ത് ചെയ്തു? സ്വർഗരാജ്യത്ത് നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ഒന്നും ആർക്കറിയില്ല, ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയില്ല. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുഞ്ച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഭഗവാന്റെ യോഗാശക്തികളെ കുറിച്ച് ശരിയായിട്ട് ബോധ്യപ്പെട്ടവർ എന്ത് ചെയ്യും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ഭഗവാന്റെ യോഗാശക്തിയെ കുറിച്ചോ ശരിയായി ബോധ്യപ്പെട്ടവര് കലർപ്പില്ലാത്ത ഭഗവാന്റെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി ഭഗവാൻ പറയുന്നത് ഭഗവത്ഗീതയിലെ 8ാമത്തെ ശ്ലോകം 9, 10, 11 4 ശ്ലോകങ്ങള് ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളാണ്. 10, 8, 9, 10, 11 4 ശ്ലോകങ്ങൾ. അതായത് ഭഗവത്ഗീതയുടെ മുഴുവൻ അന്തസത്ത ഉൾക്കൊള്ളുന്ന 4 ശ്ലോകങ്ങളാണ് ഇത്. ഈ 4 ശ്ലോകം 8, 9, 10, 11 ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നാണ് ഏത് ശ്ലോകങ്ങൾ അറിയപ്പെടുന്നത്? ഈ 4 ശ്ലോകങ്ങൾ അറിയപ്പെടുന്നത്. അതില് 1ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. എല്ലാം ആരിൽ നിന്നാണ് ഉണ്ടായത്? എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പറയുന്നു, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഇതെല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഇത് മനസ്സിലാക്കുന്നവർ എന്ത് ചെയ്യും? അവര് ബുദ്ധിമാന്മാരാണ്. ഇത് മനസ്സിലാക്കുന്നവർ അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറയാണ്, നാരായണാത് ബ്രഹ്മോജായത. നാരായണോപനിഷത്തിൽ പറയുന്നതാണത്. നാരായണാത് ബ്രഹ്മോജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശോ രുദ്രാ ജായന്തേ നാരായണോ ദ്വാദശാദിത്യഃ. അതായത് നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. നാരായണൻ ആരാണ്? നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് പരിചയം വേറൊരു പേരും കൂടി ഉണ്ടല്ലോ നാരായണൻ എന്ന് പറയുമ്പോ. മഹാവിഷ്ണു, ശ്രീ മഹാവിഷ്ണു അല്ലെ? വിഷ്ണുവാണ്. ചതുർഭുജധാരിയായിട്ടുള്ള വിഷ്ണുവിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്. നാരായണൻ വിഷ്ണു ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ നാരായണൻ വിഷ്ണു ആരുടെ രൂപവിസ്തരണമാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പോ നമുക്ക് എന്താ പറഞ്ഞ? രുദ്രൻ എന്ന് വെച്ചാൽ ശിവനാണ്. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് നാരായണൻ എന്ന് പറയുന്നു. ഇത് ഏതില് പറയുന്നതാണ്? നാരായണ ഉപനിഷത്തില് പറയുന്നതാണിത്. വസുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാല് അഗ്നി, വായു അതൊക്കെ കൂടി വരുന്നതാണ് മാതാജി. അഷ്ടവസുക്കൾ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ
നാരായണൻ എന്ന് പറയുന്നത് പറഞ്ഞു കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് നാരായണൻ. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? ഭഗവാൻ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യ തുഷ്യന്തി ചാരമന്തി ച. അടുത്തത് പറയാണ്, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ എന്താ പറയുന്നത്? എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ആരിൽ കുടികൊള്ളുന്നതാണ്? ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അപ്പോ ഭഗവാനിൽ കുടികൊള്ളുന്നതാണ് ശുദ്ധഭക്തന്മാരുടെ ചിന്ത. അവരുടെ ജീവിതം എപ്പോഴും എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ എന്ത് ചെയ്യും? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എപ്പോഴും ആരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവർ ഏത് സമയത്തും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അവര് തമ്മിൽ കാണുമ്പോ, ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? പരസ്പരം ബോധദീപ്തരാവാനായിട്ട്, അവരുടെ അവബോധം ദീപ്തമാക്കാൻ, പ്രകാശമാക്കാൻ ആർക്ക് സാധിക്കും? അജ്ഞാനം കളയാനായിട്ട് ഭക്തന്മാർക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും. അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അവര് എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നവരാണ്. അവര് ഭഗവാനിൽ, കാരണം ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാല് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണല്ലേ. അപ്പോ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഏത് സമയത്തും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവര് തമ്മിൽ കാണുമ്പോ ആരെ കുറിച്ച് അവർ സംസാരിക്കുക? ഭഗവാനെ കുറിച്ച്. അങ്ങനെ സംസാരിക്കുമ്പോ പരസ്പരം അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ബോധദീപ്തരാവാനും അതുവഴി സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ തന്നെ അല്ലെ, നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ഭഗവാനെ കുറിച്ച്, നമ്മൾ ഓരോരുത്തരും ഓരോ ഭഗവാനെ കുറിച്ച് അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്താ അവിടെ കിട്ടുന്നത്? എല്ലാവർക്കും ആ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ആ പരസ്പരം കൈമാറുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ആ ആനന്ദവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. തമ്മിൽ കാണുമ്പോൾ അവരെന്താ സംസാരിക്കുക? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിലാണ് ഏർപ്പെടുന്നത്. അതിലൂടെ അവർക്ക് ബോധദീപ്തരാവാനും സംതൃപ്തി ആനന്ദവും അനുഭവിക്കാനും സാധിക്കുമെന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തുക്കൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ആ ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഇവിടെ പറയുന്നു, ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബീജത്തോട്. ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജം നടുന്നതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ ബീജം നട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നെന്ന് പറയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ അതിനെന്ത് ചെയ്യുക? വെള്ളം ഒഴിക്കുക. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് അതിന്റെ വെള്ളം. അതിനൊഴിക്കേണ്ട വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതെന്ത് സംഭവിക്കും? ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരും. കാരണം ഈ വിശ്വത്തില് വിശ്വഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എണ്ണമില്ല. അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചത്തില് അനേകം ജീവാത്മാക്കൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. ജീവാത്മാക്കള് ഇതിൽ കുറച്ചു പേർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാവാറുള്ളൂ. എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാൻ സാധിക്കണമെന്നില്ല. കുറച്ചു പേർക്ക് എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാകാറുള്ളൂ. അപ്പൊ ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ നട്ട് കഴിഞ്ഞാല് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കും. ആ വെള്ളമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം എന്ന വെള്ളത്തിലൂടെ ആ വിത്ത് എന്ത് സംഭവിക്കും? അത് മുളച്ചു വരും.
ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ വിത്ത് പതിവായിട്ട് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുക. എന്തിലൂടെ? നാമജപത്തിലൂടെ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അത് എവിടേക്ക് എത്തും? പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസിലെത്തും. പരബ്രഹ്മത്തിലെ ബ്രഹ്മജ്യോതിയിലെത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സത്വോത്കൃഷ്ടമായ ലോകത്തേക്ക് വരും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നുകൊണ്ടേയിരിക്കണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ നമ്മുടെ ഭാഗവതം ക്ലാസ്സിൽ ഇതാണ് പറഞ്ഞത്. നിങ്ങൾ കയറാത്തോണ്ട് നിങ്ങൾക്കത് കയറിയവർക്ക് കേട്ടിട്ടുണ്ടാവാം. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ നമ്മളെന്താ പറഞ്ഞേ? നമ്മളിവിടെ പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ജീവാത്മാക്കൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ശുദ്ധഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കുന്നത് വളരെ കുറച്ചു പേർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മളെ ഉള്ളിൽ എന്ത് നടണം? ആ ബീജം, ഭക്തിയുടെ സേവനത്തിന്റെ ബീജം നട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം അല്ലെ. ആ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോ ആ നാമജപം കൊണ്ട് എന്ത് സാധിക്കും? നമുക്ക് ഭൗതിക ലോകത്തിന്റെ തോട് തുളയ്ക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഈ നമ്മള് ഭൂമിയിൽ നിന്നിട്ടല്ല ഇതൊക്കെ ചെയ്യണത്. ഈ ഭൂമിയുടെ എവിടെ നിന്നൊരു ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു ലൈൻ പോകുന്ന കാണുന്നുണ്ടോ? സൂക്ഷിച്ചു നോക്കിയേ, കാണുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ സൂം ചെയ്താൽ നിങ്ങൾക്ക് ഒട്ടും ക്ലിയർ ആവില്ലേ? കണ്ടു മാതാജി, കണ്ടു. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ലൈൻ കടന്നിട്ട് ഈ തോട് തുളച്ചില്ല, ഈ ആവരണങ്ങൾ കടന്നു, കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് അത് എവിടേക്കാ പോകുന്നത്? അത് കഴിഞ്ഞ് അത് പിന്നെ നമ്മൾ പറഞ്ഞു എവിടേക്ക് എത്തും? ബ്രഹ്മജ്യോതിയിലെത്തി. ബ്രഹ്മജ്യോതിയാണ് ഈ വെളുത്തിട്ട് കാണുന്നത്. ഈ ബ്രഹ്മജ്യോതിയിലൂടെ പോയിട്ട് അത് എവിടേക്ക് എത്തി? പരവ്യോമത്തില്, അതായത് വൈകുണ്ഠലോകം. അതാണ് പരവ്യോമം. വൈകുണ്ഠലോകത്തിലെത്തി. വൈകുണ്ഠലോകത്തിൽ നിന്നും അത് കടന്നിട്ട് എവിടെ എത്തി? പിന്നെ നമുക്കിത് ഇവിടെ കാണാൻ സാധിക്കും ഇല്ലേ? കാണുന്നില്ലേ? പരവ്യോമത്തിൽ നിന്ന് കടന്നിട്ട് ഇവിടെ വന്നു. കാണുന്നുണ്ടോ ലൈൻ? കാണുന്നുണ്ട്. കണ്ട് ഇതിലേ പോയിട്ട് വേറെ എവിടേക്ക് എത്തും? അതിന്റെ മുകളില് ഗോലോക വൃന്ദാവനത്തില് ഇവിടുന്ന് വരുന്ന ലൈൻ ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ പാദത്തിൽ പോയിട്ട് ഭഗവാന്റെ പാദത്തിലേക്ക് എത്താണ് ചെയ്യുന്നത്. കണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ആ ബീജം, ആ ഭക്തിയുത സേവനമാകുന്ന ബീജം വളരുന്നത്. വളർന്ന് പന്തലിച്ച് അതിനെന്ത് സംഭവിക്കും? അത് ഭഗവാന്റെ പാദത്തിൽ ചെന്ന് വിശ്രമിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് നമ്മൾ അതിന് കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാന്റെ നാമജപാണ്. ആ വെള്ളം കൊടുക്കുമ്പോഴാണ് അതിങ്ങനെ പടർന്ന് പന്തലിച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. അതാണ് അതിൽ നമ്മൾ പറഞ്ഞത്. മനസ്സിലായത്? അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത് നമ്മള്? അപ്പൊ ഇപ്പൊ 2 ശ്ലോകം പറഞ്ഞു. ഒന്നാമത്തെ പറഞ്ഞു ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. 8-ാമത്തേല്. 9-ാമത്തേല് പറഞ്ഞെന്താണ്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് എപ്പോഴും ഭഗവാൻ, അവരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളാണ്. അവരെന്ത് ചെയ്യണത്? എപ്പോഴും ഭഗവാന്റെ സേവനത്തിനായിട്ട് അവരുടെ ജീവിതം സമർപ്പിച്ചവരായിരിക്കും. അവരെന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം ക്രോധദീപ്തരാവുകയും അങ്ങനെ അവര് സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആനന്ദം അനുഭവിക്കുന്നു പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ആര് നൽകും? ഭഗവാൻ തന്നെ നൽകുന്ന. ഭഗവാൻ പറയുന്നത് ആരാണോ പ്രേമഭക്തിയോട് കൂടി ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകുമെന്ന് ഭഗവാൻ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
അതിനെന്താ ചെയ്യുന്നത്? വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി അയാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് വിശ്വാസിനായിട്ടുള്ള, ഇപ്പൊ നമ്മൾ പറയാണ് വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സംഘടനയുണ്ട്. പക്ഷെ നമുക്ക് എന്തില്ല, നമുക്കത് പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി നമുക്കില്ലെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? അന്തര്യാമിയായി ഇരുന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ ഉണ്ട്. ആ ഭഗവാൻ, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും? വേണ്ട ഉപദേശങ്ങൾ നമുക്ക് നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരും. അപ്പൊ ആ ഭക്തനും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും, പ്രയാസമില്ലാതെ തന്നെ. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണനെ സേവിക്കുകയും ചെയ്യുക എന്നതാണ് അതിനാവശ്യമായ യോഗ്യത. അപ്പൊ അതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനെ സേവനം ചെയ്യുക, അതാണ് അതിന് വേണ്ട യോഗ്യത. ഭക്തൻ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. നമ്മൾ ഭക്തനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അത് പ്രേമപൂർവ്വമാവുകയും വേണം. ആ പ്രവർത്തിക്കുന്നത് എങ്ങനെയും വേണം? പ്രേമത്തോടെ ആയിരിക്കണം ഭഗവാനോട് പ്രവർത്തിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ നമുക്ക് ഇപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു തക്കമായിട്ടുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലാന്ന് വിചാരിക്കും. പക്ഷെ ആ വ്യക്തി ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവാന്റെ സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട്, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ആര് തന്നെ ചെയ്യും? ഭഗവാൻ തന്നെ ചെയ്യുമെന്നിവിടെ ഭഗവാൻ പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാമേവാനുകമ്പാർത്ത അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. മാത്രമല്ല ഭഗവാൻ എന്ത് ചെയ്യും? അവരിൽ സവിശേഷ അനുകമ്പയോട് കൂടി ഭഗവാൻ അവരുടെ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ, അവരുടെ ഉള്ളിലെ ഇരുട്ടിനെ അകറ്റിക്കളയും. എങ്ങനെ? ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട്. അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസ്സിനെ, ഇരുട്ടിനെ മാറ്റിക്കളയും ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 4 ശ്ലോകങ്ങള് ചതുർശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നതാണ്. ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങളാണ്. ഭഗവത്ഗീതയുടെ മുഴുവൻ സത്ത ഉൾക്കൊള്ളുന്ന 4 ശ്ലോകങ്ങളാണിത്. ഫസ്റ്റ് പറഞ്ഞു, എന്താ പറഞ്ഞ, ഭൗതികമായ ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്നവർ ബുദ്ധിമാന്മാർ ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ്? തേഷാമേവാനുകമ്പ, അതായത് ഭഗവാന്റെ ഭക്തന്മാരെന്താണ്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അവർ പരസ്പരം കാണുമ്പോൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് ബോധദീപ്തരാകാനും ആനന്ദം അനുഭവിക്കാനും സാധിക്കുമെന്ന് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പിന്നത്തേല് പറഞ്ഞു, പ്രേമഭക്തിയോടെ കൂടി ഭഗവാനെ ആരാധിക്കുന്നത് ആരാണോ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? അങ്ങനെയുള്ളവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായിട്ടുള്ള തമസ്സിനെ ഭഗവാൻ എന്ത് ചെയ്യും? നീക്കിക്കളഞ്ഞ് അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുമെന്ന് പറഞ്ഞു. ഈ 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഗീത എന്ന് പറയുന്നത് 8, 9, 10, 11 ഡെയിലി വായിക്കാം. 700 ശ്ലോകങ്ങൾ വായിക്കുന്നതിന് തുല്യമാണ് ഈ 4 ശ്ലോകങ്ങൾ വായിക്കുന്നത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തില് വേണ്ടുന്ന ഭൗതികമായ ആവശ്യങ്ങൾ കുറിച്ച് ആര് വിഷമിക്കേണ്ട? ഭക്തൻ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഉത്കണ്ഠയുടെയും ആവശ്യം ഭക്തനില്ല. നമ്മുടെ ഉള്ളിൽ അന്ധകാരം മാറിപ്പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരമായിട്ട് പറയുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ സേവനത്തിൽ സന്തുഷ്ടനായിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങൾ ഭഗവാൻ നിറവേറ്റിത്തരും. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. അപ്പൊ ഭഗവത്ഗീത പഠനത്തിലൂടെ തന്നെ ഒരു വ്യക്തിക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ സാധിക്കും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകും. അപ്പൊ എല്ലാം ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഭക്തൻ എങ്ങനെയായി? ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? പിന്നെ അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്ത്വമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായും പറയുകയും ചെയ്യുന്നു. അപ്പോൾ പറയുന്നു പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. അർജുനൻ പറയാണ്, ഭഗവാൻ എന്താണ്? അങ്ങ് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്നാ പറയുന്നത്. പരമമായ ധാമം അങ്ങാണ്, പവിത്രമായത് അങ്ങാണ്, നിരപേക്ഷ തത്വം ഭഗവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് ആരാണ് പറഞ്ഞത്? നാരദ മഹർഷി, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് പറയാണ്, വ്യക്തമാക്കി തരാണ് ഭഗവാൻ ഇത് എന്ന് ആര് പറയാണ്? ഇവിടെ അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാൻ പറഞ്ഞത് മുഴുവനും ശരിയാണ് എന്നുള്ളത് അർജുനൻ പറയാണ്. കാരണം ഇതിനു മുന്നേ തന്നെ എന്നോട് ആര് പറഞ്ഞിട്ടുണ്ട്? നാരദ മഹർഷിയും അസിതനും ദേവലനും വ്യാസനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അങ്ങ് വീണ്ടും എന്നോടിത് വ്യക്തമാക്കി തന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നു? അർജുനൻ പറയുന്നു. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണോത്തോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഇവിടെ പറയണം, അങ്ങയെപ്പറ്റി കേൾക്കും തോറും എനിക്ക് എന്താ തോന്നുന്നത്? അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ എനിക്ക് തോന്നാണ്. അത് കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവങ്ങളെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ അങ്ങയുടെ വിഭൂതികളെ പറ്റി അല്ലെങ്കിൽ അതിന്റെ യൗകികമായിട്ടുള്ള പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാ ഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട് എന്താ പറയണത്? ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. എന്തിനെ കുറിച്ചാ പറഞ്ഞത്? പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറഞ്ഞു തരാം. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അതിനെന്തുണ്ടാവില്ല? ഒരു അവസാനം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാരണം അർജുനൻ അത് അറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ പ്രധാനപ്പെട്ട എൻ്റെ വിസ്തരണങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. കാരണം അത് വിസ്തരിച്ച് പറയുകയാണെങ്കിലോ അതിനൊരിക്കലും അവസാനം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. ആദ്യം പറയുന്നു, അഹം ആത്മകുടാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മത്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണു ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എല്ലാ ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാറ്റിൻ്റെ തുടക്കവും ഞാൻ തന്നെ, മധ്യവും ഞാൻ തന്നെ, അവസാനവും ഞാൻ തന്നെ. എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാറ്റിൻ്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ പ്രധാനപ്പെട്ടതാണ് പറയണത്. പ്രാധാന്യത എന്ന് എടുത്ത് പറയുന്നുണ്ട്. പ്രാധാന്യത, അതായത് കുറേ വിഭൂതികളുണ്ട് ഭഗവാന്റെ, അതെല്ലാം നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു,
അതിൽ പ്രധാനപ്പെട്ടത് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം ഇല്ല, നമുക്കത് വായിച്ചു പോകാം, മനസ്സിലാക്കാൻ പറ്റും. നോക്കാം നമുക്ക്. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഇവിടെ പറയുന്നു 12 ആദിത്യന്മാര്. ആ 12 ആദിത്യന്മാരില് വിഷ്ണു, ആദിത്യന്മാരിലുള്ളൊരു വിഷ്ണു, അതാണ് വിഷ്ണു, അല്ലാണ്ട് നമ്മളെ വിഷ്ണു മഹാവിഷ്ണു അല്ല. 12 ആദിത്യന്മാരിൽ ഒരാളുടെ പേരാണ് വിഷ്ണു എന്ന്. ആ 12 അതിലുള്ള വിഷ്ണു ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മരുത്തുക്കളിൽ മരീചി, മരുത്ത് എന്ന് വെച്ചാൽ എന്താണ്? കാറ്റ്, വായു. മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. ഭഗവാൻ പറയുന്നു, വേദങ്ങളിൽ ഞാൻ ഏതാണ്? സാമവേദം. ദേവന്മാരിൽ ഇന്ദ്രൻ എന്നെ പ്രതിനിധീകരിക്കുന്നു. ഇന്ദ്രിയങ്ങളിലെ മനസ്സ്, ജീവഗണങ്ങളുടെ ജീവചൈതന്യം. ആ അവബോധം ആരാണ്? അതും ഞാൻ തന്നെയാണ്. 23ാമത്തതില് രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. അപ്പൊ രുദ്രന്മാര് 11 രുദ്രന്മാരില് ആ ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അതായത് ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരൻ, ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാൻ തന്നെ. അപ്പോൾ അഷ്ടവസുക്കളിലെ അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ പർവ്വതങ്ങളിലെ മേരുപർവ്വതം ഭഗവാനാണ്. പിന്നെ പറയുന്നു, ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ പുരോഹിതന്മാരിൽ ആരാണ്? ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതേപോലെ തന്നെ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധി, ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധി. സേനാധിപന്മാരിൽ കാർത്തികേയൻ, അതായത് ശിവന്റെ പാർവതിയുടെ മകനായിട്ടുള്ള സ്കന്ദൻ, ആ കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനാണ്. സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? സമുദ്രം എന്ന് പറയുന്നത്. അപ്പൊ സമുദ്രം ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഞാൻ മഹർഷികളിൽ ഭൃഗുമഹർഷിയാണ്. സ്പന്ദനങ്ങളിൽ, അത് വാക്കുകളിൽ എന്താണ്? അഭൗതികമായ ഓങ്കാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യജ്ഞങ്ങളിൽ എന്താണ്? തിരുനാമജപം. യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമജപമാണ്. സ്ഥാവരങ്ങളിൽ ഭഗവാൻ ഏതാണ്? ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നെന്ന് ഭഗവാൻ പറയുന്നു. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ ഞാൻ ആരാണ്? അശ്വത്ഥ വൃക്ഷം. അശ്വത്ഥം എന്ന് വെച്ചാൽ എന്താണ്? അശ്വത്ഥം അറിയാൽ വൃക്ഷം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വൃക്ഷങ്ങളിൽ ഏറ്റവും ഉയരമുള്ള സൗന്ദര്യമുള്ള വൃക്ഷമാണേത്? അശ്വത്ഥം, അറിയാല്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ദേവർഷിമാരിൽ നാരദ മഹർഷി, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗാസിദ്ധി നേടിയവരിലെ കപിലമുനിയും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി 27 പറയുന്നു, അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അല്ലെങ്കിൽ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാൽ തന്നെ അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട ആ സമുദ്രത്തില് പിറന്ന കുതിര, അതാണ് എന്ത്? ഉച്ചൈസ്രവസ്. പശുങ്ങളില് ഞാൻ ആരാണ്? ഉച്ചൈസ്രവസാണ്. ആനകളിൽ ഞാൻ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതമാണ്. മനുഷ്യരിൽ ഞാൻ ആരാണ്? രാജാവാണ്. അപ്പൊ മനുഷ്യരിൽ ഞാൻ രാജാവ്, ആനകളിൽ ഞാൻ ഐരാവതം, പിന്നെ അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ പറയുന്നു, ആയുധങ്ങളിൽ വെച്ച് വജ്രം, ആയുധങ്ങളിൽ വെച്ച് വജ്രായുധം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ആരാണ്? ഞാനാണ്. അപ്പോ ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിലെ സുരഭി പശു, ജനനഹേതുക്കളിലെ
കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ ഞാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? അനന്തനെ പ്രതിനിധീകരിക്കുന്നു. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും. ഇവിടെ പറയുന്നു ജലജീവികളിൽ ഞാൻ ആരാണ്? വരുണനാണ്. പിതൃക്കളില് ഞാൻ ആരാണ്? അര്യമാവാണ്. ശിക്ഷകരില് മൃത്യുദേവതയായിട്ടുള്ള യമനും ആരാണ്? എന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യന്മാര് അസുരന്മാരിൽ ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നതിൽ ഞാൻ കാലമാണ്. വന്യമൃഗങ്ങളിൽ ഞാൻ ആരാണ്? സിംഹമാണ്. പക്ഷികളിൽ ഞാൻ ഗരുഡനാണ്. അപ്പൊ ദൈത്യന്മാരില് അസുരന്മാരില് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ഭക്തപ്രഹ്ലാദൻ. അപ്പോ ഭഗവാനില് ഭക്തി ഉണ്ടെങ്കിൽ അത് ഏത് കുലത്തില് എവിടെ ജനിച്ചതായാലും എന്താണ് ഭഗവാന്റെ എന്തുണ്ടാവും? കാരുണ്യം കിട്ടും. അതായത് ഭക്തപ്രഹ്ലാദൻ അസുരകുലത്തിലാണ് ജന്മമെടുത്തത്, എന്നിട്ടും ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ദൈത്യന്മാരിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കാണ്? ഭക്തപ്രഹ്ലാദനെ പ്രതിനിധീകരിക്കുന്നു. കീഴ്പ്പെടുത്തുന്നതിൽ ഞാൻ കാലമാണ്. വന്യമൃഗങ്ങളിൽ ഞാൻ സിംഹമാണ്. പക്ഷികളിൽ ഞാൻ ആരാണ്? ഗരുഡനാണെന്ന് ഭഗവാൻ പറയുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങളെല്ലാം ആരാണ്? ഞാൻ തന്നെയാണ്. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ആരാണ്? ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ശാസ്ത്രങ്ങളിൽ ഏതാണ്? ആധ്യാത്മിക ശാസ്ത്രം. പിന്നെ തർക്ക വിഷയങ്ങളിലാണെങ്കിലോ നിർണയ സത്യം, അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്സമാസം ഞാൻ തന്നെ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളിൽ ഭഗവാൻ ആരാണ്? അകാരം അക്ഷരം ഭഗവാനാണ്. സമാസങ്ങളില് ദ്വന്ദ്സമാസം, നമ്മൾ പറഞ്ഞു ഇത് വേണോ അത് വേണോ, രണ്ട് കാര്യങ്ങളിൽ സംശയം, ആ ദ്വന്ദ്സമാസം അത് ഭഗവാനാണ്. അനവസാനമായ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടികർത്താക്കളിൽ ഞാൻ ആരാണ്? ബ്രഹ്മാവ് എന്റെ പ്രതിനിധിയാണ്. പിന്നെ സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഇപ്പോ സർവസംഹാരിയായിട്ടുള്ള മരണം, പിന്നെന്താണ്? ഭാവിയുടെ ഉത്ഭവസ്ഥാനം, പിന്നെ സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, പിന്നെ ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ സ്ത്രീകളിൽ കാണുന്ന, എല്ലാവരിലും ഉണ്ടാവണമെന്നില്ല, ചില സ്ത്രീകളിൽ പ്രത്യേകം കാണുന്ന ഗുണങ്ങളാണ്. ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ അടുത്ത 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാമം, പിന്നെ ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ സാമവേദ സൂക്തങ്ങളില് ബൃഹത്സാമം ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നതാണ്. അതായത് ബൃഹത്സാമം എന്ന് വെച്ചാല് ആകർഷകമായിട്ടുള്ള പാതിരാവിലെ പാടുന്ന ഒരു ഗീതമാണെന്ത്? ബൃഹത്സാമം. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മാസങ്ങളിൽ ഏതാണ്? മാർഗശീർഷ മാസം. ഋതുക്കളില് വസന്തവും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. ജയവും സദ് ഉദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് എല്ലാം ആരാണ്? ഭഗവാനാണ്. പിന്നെ ജയവും ഭഗവാനാണ്. സദുദ്യമങ്ങള്, നല്ല ഉദ്യമങ്ങൾ എല്ലാം ആരുടെയാണ്? ഭഗവാന്റെയാണ്. ശക്തന്മാരുടെ കരുത്ത്, ഇതെല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെന്താ പറയുന്നത്? വൃഷ്ണികുലത്തിൽ ഞാൻ വാസുദേവനാണ്. ഭഗവാൻ വൃഷ്ണികുലത്തിൽ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഭഗവാൻ അർജുനനാണ്. മുനികളിൽ ഭഗവാൻ വ്യാസനാണ്. ചിന്തകരിൽ ഭഗവാൻ ഉശനാകവിയാണ്. ഇവിടെ ഭഗവാൻ പറയാണ് വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരില് അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, മുനികളിൽ വ്യാസദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, ചിന്തകരിൽ ഉശനാകവി ശുക്രാചാര്യര് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അത് വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം, ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കും. അപ്പൊ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ നൽകുക. പിന്നെ വിജയം കാക്ഷിക്കുന്നവർക്ക് നീതി ഉറപ്പാക്കുക. ഗോപ്യങ്ങളിൽ മൗനിയായിട്ടിരിക്കും, മൗനം. ജ്ഞാനികളുടെ ജ്ഞാനം, ഇതെല്ലാം ആരാണ്? ഭഗവാനാണ്. പിന്നെ പറയുന്നു അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ പറയാണ് എല്ലാ ഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്.
എന്നെ കൂടാതെ സർവ്വചരാചരങ്ങൾക്ക് ഒന്നിനും എന്തില്ല, നിലനിൽപ്പില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. എല്ലാതും ഭഗവാനിലൂടെയാണ് എല്ലാം നിലനിൽക്കുന്നത്. ഭഗവാൻ ഇല്ലാതെ ഈ കാണുന്ന സർവ്വചരാചരങ്ങൾക്ക് ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തു ദേശതാ പ്രോക്ത വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എൻ്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എൻ്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഭഗവാൻ പറയാണ് അർജുനനോട്, ശത്രുക്കളെ ജയിക്കുന്നവനെ, എൻ്റെ ദിവ്യ വിഭൂതികൾക്ക് എന്തില്ല, ഒരു അവസാനം വരുന്നില്ല. ഞാൻ ഈ പറഞ്ഞതെല്ലാം എൻ്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ എൻ്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, അവസാനം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. യത് യത് വിഭൂതി മത് സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശസ്യംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എൻ്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ളത്, ഐശ്വര്യപൂർണമായിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, തേജസ്സുറ്റതായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നമ്മൾ എന്ത് മനസ്സിലാക്കണം, അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അപ്പൊ നമുക്ക് മയില് അത്ര ഭംഗിയുള്ള ഒരു പക്ഷിയാണ് മയില്. അതുപോലെ തന്നെ കുയിലിന് നന്നായിട്ട് പാടാനായിട്ട് സാധിക്കും, കുയിലിന്റെ ആ നാദം. അതുപോലെ തന്നെ സൂര്യകാന്തി പൂ, ഇതൊക്കെ എന്താണ്, ഒരു പ്രത്യേക ഐശ്വര്യങ്ങളുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ആരെ പ്രതിനിധീകരിക്കുന്നതാണ്, ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. അത് ഭഗവാന്റെ ഐശ്വര്യത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ്, വന്നിട്ടുള്ളതാണ് എന്ത്, ഇതെല്ലാം തന്നെ, ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ മയിലിനെ പറയാം നമുക്ക്, പിന്നെ കുയിലിനെ പറയാം നമുക്ക് സൂര്യകാന്തി പൂക്കൾ. ഇതൊക്കെ അതായത് വിഭൂതിമത്തും സുന്ദരമായിട്ടുള്ളത് തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടാഭ്യാഹമിദം കൃഷ്ണ ഏകാംശേന ചിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം, എൻ്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചതിനെ നിലനിർത്തുന്നത്. ഇപ്പൊ അർജുനനോട് പറയണം, അല്ലെങ്കിൽ അർജുന ഇതൊക്കെ നിനക്ക് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടത്, എൻ്റെ ഒരു ചെറിയൊരു അംശം, ഭഗവാൻ അതാ പറയണത്, ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുക. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചുകൊണ്ട് ഇതിനെല്ലാം നിലനിർത്തുന്നത് ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണെന്ന്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്ത വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. സംശയങ്ങളോ ചോദ്യങ്ങളുണ്ടോ?